നമസ്കാരം. ഉദ്ധവ് ടാക്കീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഇൻഫർമേഷൻ തരാനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, വരുന്ന 1-ാം തീയതി മുതൽ മോട്ടോർ വാഹന വകുപ്പ് നടപ്പിലാക്കിയ ഒരു പുതിയ പരിഷ്കാരത്തെക്കുറിച്ചാണ്. പരിഷ്കാരം എന്നല്ല, നിയമലംഘനങ്ങൾ കണ്ടുപിടിക്കാൻ ഒരു പുതിയ സംവിധാനം മോട്ടോർ വാഹന വകുപ്പ് നടപ്പിലാക്കിയിട്ടുണ്ട്. എന്തായാലും കൂടുതൽ വിശദാംശങ്ങളുമായി നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. 725 ക്യാമറകൾ കേരളത്തിൻ്റെ പല നിരത്തുകളിലായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. വലിയ ജംഗ്ഷനുകളാണെങ്കിൽ 18ഓളം ക്യാമറകൾ സ്ഥാപിച്ച ജംഗ്ഷൻ കേരളത്തിലുണ്ട്. ഇത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് ഈ ക്യാമറ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്തോളും. 6 മാസം വരെ ഈ ക്യാമറയിൽ ദൃശ്യങ്ങൾ സൂക്ഷിച്ചു വെക്കാനും കൂടി സാധിക്കും. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഉദ്ധവ് ടാക്കീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും പറയുന്ന ഒരു കാര്യം, മോട്ടോർ വാഹന വകുപ്പ് വരുന്ന 1-ാം തീയതി, അതായത് ഏപ്രിൽ 1, മറ്റന്നാൾ മുതൽ നടപ്പിലാക്കുന്ന പുതിയൊരു പരിഷ്കാരത്തെക്കുറിച്ചാണ്. മറ്റൊന്നുമല്ല, ഈ പുറയിൽ കാണുന്ന ക്യാമറ തന്നെയാണ്. ഇത്തരത്തിൽ 725 ക്യാമറകൾ കേരളത്തിൻ്റെ പല നിരത്തുകളിലായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ഏകദേശം 225 കോടി മുടക്കിയാണോ മോട്ടോർ വാഹന വകുപ്പ് ഇത്തരത്തിൽ നിയമലംഘനങ്ങൾ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി മാത്രമായിട്ട് ഇങ്ങനെ ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് ഇവിടെ സ്ഥാപിച്ച ഒരു ക്യാമറ പ്രധാന ജംഗ്ഷനുകളിൽ, ഏകദേശം വലിയ ജംഗ്ഷനുകളാണെങ്കിൽ 18ഓളം ക്യാമറകൾ സ്ഥാപിച്ച ജംഗ്ഷൻ കേരളത്തിലുണ്ട്. ഇതിൻ്റെ കുറച്ചപ്പുറത്തോട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചെറിയ ജംഗ്ഷനിൽ 2 ക്യാമറകൾ വെച്ചിട്ടുണ്ട്. ചില പ്രധാനപ്പെട്ട വീതി കൂടിയ റോഡുകളിലാണെങ്കിൽ 4 ക്യാമറകൾ ഒരേ സമയം ഇവിടെ നിന്നും, ഇതിലിപ്പോൾ ഒരു ക്യാമറ ആണെങ്കിൽ ഇതിൽ തന്നെ 4 ക്യാമറകൾ വെച്ചിട്ടുള്ള ജംഗ്ഷനുകളുണ്ട്. നമ്മൾ പ്രധാനമായിട്ടും ഈ ക്യാമറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ക്യാമറ. അത് എന്താണെന്ന് വെച്ചാൽ, ഇതിൽ പോലീസ് സാധാരണഗതിയിൽ ഒരു ക്യാമറ വർക്ക് ചെയ്യണമെങ്കിൽ അതിൽ പോലീസ് ഓഫീസർമാർ ആ ക്യാമറ ഷൂട്ട് ചെയ്ത് അതിനകത്ത് നിയമലംഘനങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തിയിട്ടാണ് സാധാരണ പെറ്റിയടിക്കാറ്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ AI ക്യാമറ സിസ്റ്റമാണ്. ഇത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് ഈ ക്യാമറ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്തോളും. ഇതിൽ ഒരു സോഫ്റ്റ്വെയർ ഘടിപ്പിച്ചിരിക്കുക. ഈ സോഫ്റ്റ്വെയർ വഴി ഏതൊക്കെ നിയമലംഘനങ്ങളാണോ ഒരു വാഹനവുമായി ബന്ധപ്പെട്ടുള്ളത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാകും. ഈ ക്യാമറ ആദ്യം ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാഹനത്തിൻ്റെ ഒരു ഫോട്ടോ എടുക്കും. ആ ഫോട്ടോയിൽ ആ വാഹനത്തിൻ്റെ കൃത്യമായ RC-യിൽ വാഹനത്തിൽ രേഖപ്പെടുത്തിയ നമ്പർ ഉണ്ടാകും. ആ വാഹനത്തിൽ ഇപ്പോൾ 4 ചക്രമുള്ള വാഹനമാണ്, കാറൊക്കെ ആണെങ്കിൽ അതിൽ യാത്രക്കാർ, മുൻ സീറ്റിലിരിക്കുന്ന 2 യാത്രക്കാരും സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ എന്ന് അവർക്ക് നോക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇരുചക്ര വാഹനമാണെങ്കിൽ മുന്നിൽ വാഹനം ഓടിക്കുന്നയാളും വാഹനത്തിൻ്റെ പുറകിലിരിക്കുന്നയാളും 2 പേരും നിർബന്ധമായിട്ടും ഹെൽമെറ്റ് ധരിച്ചിരിക്കണം എന്നതാണ് മോട്ടോർ വാഹന വകുപ്പ് മുന്നോട്ട് വെക്കുന്ന നിയമം. അങ്ങനെയാണ് ഇന്ത്യയിൽ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ കൊണ്ടുപോകേണ്ട, നമ്മൾ തീർച്ചയായിട്ടും പാലിക്കേണ്ട നിയമങ്ങളിലൊന്നാണ് 2 പേരും, അതായത് ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ 2 പേരും ഹെൽമെറ്റ് ധരിക്കണം എന്നാണ്. ആ 2 പേരും ധരിച്ചിട്ടില്ല എങ്കിൽ ഫൈൻ വീട്ടിലേക്ക് വരും. അതോടൊപ്പം തന്നെ ഒരു വാഹനവുമായി ബന്ധപ്പെട്ട് നിയമലംഘനം, അതിൽ ഒരുപാട് നിയമലംഘനങ്ങളുണ്ടാവും. അതിൽ മോഡിഫിക്കേഷൻ വരുത്തിയ അതൊരു നിയമലംഘനമാണ്, കൂളിംഗ് ഒട്ടിച്ച് കഴിഞ്ഞാൽ അതൊരു നിയമലംഘനമാണ്. അങ്ങനെ ഒരുപാട് നിയമലംഘനങ്ങളെല്ലാം ഈ ക്യാമറയിലൂടെ അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 6 മാസം വരെ ഈ ക്യാമറയിൽ ദൃശ്യങ്ങൾ സൂക്ഷിച്ചു വെക്കാനും കൂടി സാധിക്കും. അത്തരത്തിൽ കൃത്യമായ കാൽക്കുലേഷനോടുകൂടി നിയമലംഘനങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് മനസ്സിലാക്കി ഗവേഷണം നടത്തി ഇപ്പോൾ കേരളത്തിലെ നിരത്തുകളിൽ സ്ഥാപിച്ച 725 ക്യാമറകളിൽ ഒരു ക്യാമറയാണിത്. ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ സൂചിപ്പിക്കണം. ഈ ക്യാമറ ഇങ്ങനെ വെച്ച് കൃത്യമായിട്ട് 1 മാസത്തിനുള്ളിൽ നിയമലംഘനം എന്താണോ അതിൻ്റെ വിശദമായ ഫോട്ടോ ഉൾപ്പെടെയുള്ള അതായത് നമ്മൾ പിഴയടക്കണം എന്ന റെസിപ്റ്റ് വീട്ടിലേക്ക് വരും എന്നാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം 1 മാസത്തിനുള്ളിൽ അതിൻ്റെ കൃത്യമായ ഫോട്ടോ ഉൾപ്പെടെ, നിയമലംഘനം എന്താണോ ആ ഫോട്ടോ ഉൾപ്പെടെ, നമുക്ക് ഈ ക്യാമറ ഉപയോഗിച്ച് ഒരു കാറിൽ യാത്ര ചെയ്യുന്ന അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആളുടെ ഫോട്ടോ പോലും കൃത്യമായിട്ട് എടുക്കാൻ സാധിക്കും എന്നതാണ് ഈ ക്യാമറയുടെ പ്രത്യേകത. ഒരു കാര്യം കൂടി സൂചിപ്പിച്ച് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ബാംഗ്ലൂർ സിറ്റിയിൽ ഇത്തരത്തിലുള്ള ക്യാമറ ഘടിപ്പിച്ചത് വഴി 125 കോടി രൂപയാണ് പിഴയായിട്ട് സർക്കാരിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ പറയുന്നു, നിയമം പാലിച്ച് മാത്രം വാഹനം ഓടിക്കുക. പിഴയായിട്ട് നമ്മൾ വെറുതെ
പൈസ സർക്കാരിലേക്ക് അടയ്ക്കാതിരിക്കട്ടെ. നിയമം പാലിച്ച് കൃത്യമായിട്ട് വാഹനം ഓടിക്കുകയാണെങ്കിൽ ഈ ക്യാമറയൊന്നും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കില്ല. പക്ഷേ നിയമം ലംഘിച്ചാണ് നമ്മൾ വാഹനം ഓടിക്കുന്നതെങ്കിൽ ഈ ക്യാമറ നമുക്ക് വലിയ ഒരു ബുദ്ധിമുട്ട് തന്നെയാകും. എന്തായാലും മോട്ടോർ വാഹന വകുപ്പിൻ്റെ പുതിയ തീരുമാനത്തെ പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു നല്ല ഉദ്യമമായിട്ട് മുന്നോട്ട് പോകട്ടെ. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം.